हरे कृष्णा। Yes, ओम Mataji. Pranam Mataji. प्रणाम। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितं हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिन्निधि नामिने नम आचार्यपादाय निधाय कृपाप्रदायिने गौरगदादामदाय नगरग्रामधारिणे नमः ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। जय जय भागवदा देवा जय जय भागवदा जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा निगमकल्पतरोर्गलितं फलं सुखमुखादमृतद्रवसंयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुगा नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भगवदसेवया भगवती उत्तम श्लोके भक्तिर्भवति नष्टये मूकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीपरमानन्दमाधवं श्रीगुरुं दीनतारिणं मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महाधन मन्निष्ठारक मद्भाग्य मदानन्द नमोस्तुते। ग्रंथराज श्रीमद्भागवत भागवतम की जय। श्रील प्रभुपाद की जय। श्री गुरुदेव की जय। निताई गौर प्रमानंदे हरि हरि बोल। हरे कृष्णा। അന്താരാഷ്ട്ര കൃഷ്ണ ബോസന്റെ മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ കൃഷ്ണ മാതാജി ഹരേ പ്രണാമം. കൃഷ്ണ. എനിക്കിതിന് ക്വാളിഫൈഡ് ഒന്നല്ല. ഹരേ കൃഷ്ണ. പക്ഷെ ഐശ്വര്യ മാതാജി വിളിച്ച് ഒരു കാര്യം ചോദിച്ചപ്പോള് ഞാൻ പറയാൻ പറ്റില്ലല്ലോ, ഭഗവാന്റെ സേവയല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനൊന്നും ഞാൻ അത്ര വലിയ ആളൊന്നല്ല. ഹരേ കൃഷ്ണ. പക്ഷെ നമ്മുടെ ശിക്ഷാഗുരുവാണ് പ്രഭു മാതാജി. അപ്പൊ മാതാജി പറയുമ്പോള് അതൊരു സേവ ഭഗവാൻ മാതാജിയിലൂടെ പറയിക്കല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എടുക്കണേ. എന്ത് തെറ്റുകുറ്റുണ്ടെങ്കിലും ക്ഷമിക്കണം. അത് ഏൽപ്പിച്ചെങ്കില് ഐശ്വര്യ മാതാജി തന്നെ അതിനുള്ള കഴിവും കൂടി എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഹരേ കൃഷ്ണ. അയ്യോ ഒന്നും മരുന്നടിക്കല്ലേ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി കേൾക്കാം. മ്യൂട്ട് ചെയ്തേക്കണേ. ഹരേ കൃഷ്ണ.
അപ്പൊ അതിനുള്ള കഴിവും കൂടി ഐശ്വര്യ മാതാജി എനിക്ക് തന്നിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ ക്ലാസ് എടുക്കാനുള്ള ഒരു സാഹസം കാണിക്കുന്നത്. എന്ത് തെറ്റുപറ്റുണ്ടെങ്കിലും നിങ്ങൾ പൊറുക്കണം. ഹരികൃഷ്ണ. ഭഗവാന്റെ പാതാരവിന്ദത്തില് ഗുരുക്കന്മാരുടെ അനുവാദത്തോടു കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഞാൻ കിടക്കുകയാണ്. ഹരികൃഷ്ണ. ഭാഗവതം 7ാമത്തെ സ്കന്ധം, അതായത് ഹിരണ്യകശിപു അസുരന്മാരുടെ രാജാവ് എന്ന അധ്യായത്തില് 10 ശ്ലോകം വരെയാണ് എടുത്തെന്നാണ് മാതാജി പറഞ്ഞത് എന്നോട്. ഹരികൃഷ്ണ. അതായത് ഹിരണ്യാക്ഷന്റെ മരണശേഷം ഹിരണ്യകശിപുവിന്റെ പ്രതികരണം. അതായത് ഹിരണ്യകശിപുവിന് ദേഷ്യം വന്നപോലെ ക്രോധം, ദേവന്മാരോട് ശത്രുത, കൂടാതെ ജീവാത്മാവിന്റെ അമരത്വത്തെ കുറിച്ചുള്ള ഉപദേശം പറയുന്നുണ്ടെങ്കിലും ആളതൊന്നും ആചരിക്കാത്ത ഒരു ഉപദേശമാണ് അതിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുക. ഹിരണ്യകശിപുവിന്റെ ദേഷ്യം. സഹോദരനായ ഹിരണ്യാക്ഷനെ ആരാണ് വധിച്ചത്? വരാഹ ഭഗവാൻ. വരാഹ ഭഗവാൻ. ഹരികൃഷ്ണ. വരാഹ ഭഗവാൻ തന്നെയാണ് വധിച്ചത് അല്ലെ? ആ വരാഹ ഭഗവാൻ വധിച്ചതറിഞ്ഞ് ഹിരണ്യകശിപു അത്യന്തം ക്രുദ്ധനായി, വളരെ ദേഷ്യപ്പെട്ടു. അപ്പൊ ആ വിഷ്ണുവാണ് എൻ്റെ ശത്രു വിഷ്ണുവാണെന്ന് പ്രഖ്യാപിച്ച് യജ്ഞങ്ങളും ധർമ്മ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ബ്രാഹ്മണരെയും പശുക്കളെയും സന്യാസിമാരെയും ഒക്കെ ഉപദ്രവിക്കാനായിട്ട് അസുരന്മാർക്ക് കൽപ്പന നൽകി അല്ലെ? വിഷ്ണു ഭക്തിയെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാനാണ് ഹിരണ്യകശിപു ശ്രമിച്ചത്. അപ്പൊ ദിതിയെ ആശ്വസിപ്പിക്കുന്ന ഹിരണ്യകശിപുവിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വേദാന്ത തത്വം പറയുന്നുണ്ടെങ്കിലും അതൊന്നും ആചരിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റവും നമ്മൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെയാണ് നമ്മൾക്ക് ഈ അധ്യായത്തിലൂടെ നോക്കുന്നത്. നമുക്ക് നോക്കാം. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മയ പുമാൻ. കൂടെ വായിക്കുന്നുണ്ടോ മാതാജി? എങ്ങനെയാണ് ഇതിൻ്റെ ഇതെന്ന് എനിക്ക് അറിയില്ല. മാതാജി. വായിച്ചോളൂ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മയ പുമാൻ. ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മയ പുമാൻ. ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരികൃഷ്ണ. ശ്രീജ മാതാജിയെ വായിച്ചിട്ട് ഓരോരുത്തരെ കൊണ്ട് വായിപ്പിക്കും മാതാജി. ഹരികൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ. ദേവർഷിഭൂതാനാം ധർമ്മസ്യ ച പരായണം. अंबिका केशवी देवीदास. हरे कृष्ण माताजी. ओम नमो भगवते वासुदेवाय. विष्णुर्द्विजक्रियामूलो यज्ञो धर्ममय पुमान्. देवर्षि पितृभूतानां धर्मस्य च परायणम्. हरे कृष्ण माताजी. मलदिशा देवीदास. हरे कृष्ण माताजी. ओम नमो भगवते वासुदेवाय. विष्णुर्द्विजक्रियामूलो यज्ञो धर्ममय पुमान्. देवर्षि पितृभूतानां धर्मस्य च परायणम्. हरे कृष्ण माताजी. विजयनारायण माताजी. हरे कृष्ण माताजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. विष्णुर्द्विजक्रियामूलो यज्ञो धर्ममय पुमान्. देवर्षि पितृभूतानां धर्मस्य च परायणम्. हरे कृष्ण माताजी. हरे कृष्ण माताजी. ओम नमो भगवते वासुदेवाय. विष्णुर्द्विजक्रियामूलो यज्ञो धर्ममय पुमान्. देवर्षि पितृभूतानां
ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവശ്രീ പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പ്രതിഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. സീതാ മാതാജി. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ശരദാശി ഉപാസന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയോ മൂലോ യജ്ഞോ ധർമ്മയ പുമാൻ ദേവശ്രീ പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ. ശരദാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പ്രതിഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. രത്ന മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. വിഷ്ണുർദ്വിജക്രിയമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പ്രതിഭൂതാനാം ധർമ്മസ്യ ച പരായണം. വസന്ത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. സുവർണ മാതാജി ഹരേ കൃഷ്ണ. ശാന്താദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ മാതാജി. വത്സല എം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നില്ലേ മാതാജി? കേൾക്കുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. ശോഭ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയ പുമാൻ ദേവർഷി പ്രതിഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.
വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മമയപ്പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. നമുക്ക് വാക്കർത്ഥം നോക്കാം. വിഷ്ണു ഭഗവാൻ, ദ്വിജ ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും, ക്രിയാമൂലഹ വേദങ്ങളെ പ്രതിപാദിച്ചിട്ടുള്ള യജ്ഞത്തിന്റെയും ആചാരങ്ങളുടെയും നിർവഹണം. യജ്ഞാഹ യജ്ഞത്തിന്റെ മൂർത്തരൂപം, അതായത് യജ്ഞപുരുഷൻ എന്ന് അറിയപ്പെടുന്ന ഭഗവാൻ വിഷ്ണു. ധർമ്മമയഹ ധാർമ്മിക തത്വങ്ങൾ. പുമാൻ പരമോന്നതനായ വ്യക്തി. ദേവർഷി ദേവന്മാരുടെയും വ്യാസനെയും നാരദനെയും പോലുള്ള മഹർഷിമാരുടെയും. പിതാമഹന്മാരുടെ. ഭൂതാനാം മറ്റെല്ലാ ജീവസത്തകളുടെയും. ധർമ്മസ്യ ധാർമ്മിക തത്വങ്ങളുടെ. ച ആശ്രയം. നമുക്ക് വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭുവാദ്. ജയ് ശല്യപ്രഭുവാദ്. വത്സ ഗോപാല മാതാജി വായിച്ചില്ലേ? വത്സ ഗോപാല മാതാജി ശ്ലോകം ചൊല്ലണോ? ഹാൻഡ് റൈസ് ചെയ്തില്ല, മറന്നുപോയായിരുന്നു മാതാജി. ഹാൻഡ് റൈസ് ചെയ്തില്ലായിരുന്നു, വായിച്ചില്ല. ഹലോ കൃഷ്ണ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുർദ്വിജക്രിയാമൂലോ യജ്ഞോ ധർമ്മയ പുമാൻ ദേവർഷി പിതൃഭൂതാനാം ധർമ്മസ്യ ച പരായണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് വിവർത്തനം നോക്കാം. യജ്ഞത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും മൂർത്തീകരണമായ വിഷ്ണുവിനെ സംതൃപ്തിപ്പെടുത്തുകയാണ് ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അടിസ്ഥാന തത്വം. വിഷ്ണു ഭഗവാൻ എല്ലാ ധാർമ്മിക തത്വങ്ങളുടെയും മൂർത്തമായ സംഭരണിയും ദേവന്മാരുടെയും മഹാപിതാക്കളുടെയും സാമാന്യ ജനങ്ങളുടെയും എല്ലാം ആശ്രയവുമാണ്. ബ്രാഹ്മണർ വധിക്കപ്പെടുമ്പോൾ യജ്ഞാനുഷ്ഠാനത്തിന് ക്ഷത്രിയരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലാതാകും. യജ്ഞങ്ങളെ പ്രസാദിപ്പിക്കപ്പെടാതാകുമ്പോൾ ദേവന്മാർ സ്വാഭാവികമായും മൃതിയടയും. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനാണ് എല്ലാത്തിൻ്റെയും യജ്ഞത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും മൂർത്തീകരണമായ വിഷ്ണുവിനെ സംതൃപ്തിപ്പെടുത്തുകയാണ് ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ അടിസ്ഥാന തത്വം, അല്ലെ? അവിടെ വിഷ്ണു ഭഗവാനാണ് എല്ലാ ധാർമ്മിക തത്വങ്ങളുടെയും മൂർത്തമായ സംഭരണി. ദേവന്മാരുടെയും മഹാപിതാക്കളുടെയും സാമാന്യ ജനങ്ങളുടെയും എല്ലാം ആശ്രയം ഭഗവാൻ വിഷ്ണു തന്നെ. ബ്രാഹ്മണർ വധിക്കപ്പെടുമ്പോൾ യജ്ഞ അനുഷ്ഠാനത്തിന് ക്ഷത്രിയരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലാതാവും. ബ്രാഹ്മണരുടെ കർത്തവ്യം എന്താണ്? വേദങ്ങളിലുള്ള ഇതിനനുസരിച്ച് യജ്ഞങ്ങളും ഒക്കെ ചെയ്ത് അതുപോലെ വേദങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അതാണ് ബ്രാഹ്മണരുടെ കർത്തവ്യം. ആ വേദങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ആചരിക്കുക, മറ്റുള്ളവരെ ആചരിപ്പിക്കുക. അതിനനുസരിച്ച് ക്ഷത്രിയരെ പ്രോത്സാഹിപ്പിക്കുക. ക്ഷത്രിയരാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ടവര്. ആ സംരക്ഷണത്തിന്റെ ചുമതല ഏൽപ്പിക്കുക. അവർക്കനുസരിച്ച് എല്ലാ പ്രോത്സാഹനവും നൽകുന്നതും ബ്രാഹ്മണരുടെ കർത്തവ്യമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബ്രാഹ്മണര് വധിക്കപ്പെട്ടാൽ എന്താണ്? വേദം പറഞ്ഞു കൊടുക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മുടെ സനാതന ധർമ്മം പോഷിപ്പിക്കാനും ആരുമില്ലാതെയാകുന്ന സമയമാകുമ്പോളെ യജ്ഞങ്ങളൊന്നും നടത്തണില്ല. ക്ഷത്രിയരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലാതാവും. അപ്പൊ യജ്ഞം അതാണ് ഭോക്താരം യജ്ഞ തപസ്സാം, അല്ലെ? ഭഗവാൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും അനുഗ്രഹം കൊടുക്കേണ്ടത്, നേടേണ്ടതും തരേണ്ടതും എല്ലാം ഭഗവാൻ തന്നെയാണ്. യജ്ഞങ്ങളെ കൊണ്ട് പ്രസാദിപ്പിക്കേണ്ടതും ഭഗവാനെയാണ്. അങ്ങനെ യജ്ഞങ്ങളാൽ പ്രസാദിപ്പിക്കപ്പെടാതാകുമ്പോൾ ദേവന്മാർ സ്വാഭാവികമായും മൃതിയടയും. ഭാവാർത്ഥം നോക്കാം. ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ കേന്ദ്ര ബിന്ദു വിഷ്ണുവാകിയാൽ വിഷ്ണു വധിക്കപ്പെടുന്നതിലൂടെ ബ്രാഹ്മണീയ സംസ്കാരവും ഇല്ലാതായിക്കൊള്ളുമെന്ന് കണക്കുകൂട്ടിയ ഹിരണ്യകശിപു വിഷ്ണുവിനെ വധിക്കാൻ പദ്ധതിയിട്ടു. എന്താണ് പറയണത്? ഹിരണ്യകശിപു വിചാരിച്ചു ഭഗവാൻ വിഷ്ണുവിനെ ഇല്ലാതാക്കിയാല് ദേവന്മാരെല്ലാം അതോടുകൂടി ഇല്ലാതാവും. അപ്പൊ ആ ബ്രാഹ്മണീയ സംസ്കാരം ഇല്ലാതാവും. അതുകൊണ്ട് ആദ്യം തന്നെ വിഷ്ണുവിനെ വധിക്കാനായിട്ട് പദ്ധതിയിട്ടു. അപ്പൊ ബ്രാഹ്മണീയ സംസ്കാരം ഇല്ലാതാകുന്നതോടെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കപ്പെടാതെ ആവുകയും യജ്ഞങ്ങൾ ഇല്ലാതാവുമ്പോൾ ആവശ്യത്തിന് മഴ ലഭിക്കാതാവുകയും ചെയ്യും. യജ്ഞാത് ഭവതി പർജന്യ എന്ന് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? അതേതാണ്?
യജ്ഞാത് ഭവതി പർജന്യ എന്നുള്ള ശ്ലോകം ഭോക്താരം നമ്മുടെ ഭഗവത്ഗീതയിലെ 5:29 പറയുന്നുണ്ട്. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി എന്ന് പറയണ്ട അല്ലെ. ഭഗവാനെ കുറിച്ച്, ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഭോക്താരം. എല്ലാ യജ്ഞത്തിൻ്റെയും യജ്ഞവും സ്വീകരിക്കുന്നത് സർവലോക മഹേശ്വരനായ ഭഗവാനാണ് അല്ലെ. അപ്പൊ ബ്രാഹ്മണീയ സംസ്കാരം ഇല്ലാതായി കഴിഞ്ഞാല് യജ്ഞം നടക്കാതെയാവും. യജ്ഞം ഇല്ലാതാവുമ്പോൾ എന്ത് സംഭവിക്കും? ആവശ്യത്തിന് മഴ ലഭിക്കാതെ യജ്ഞാത് ഭവതി പർജന്യ. അപ്രകാരം ലോകത്തിൽ മുഴുവൻ കുഴപ്പങ്ങൾ ഉണ്ടാകുകയും സ്വാഭാവികമായും ദേവന്മാർ പരാജിതരാവുകയും ചെയ്യും. ഓരോ ദേവന്മാരെയും നമ്മൾ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ് യജ്ഞങ്ങള്. ഇന്ദ്രനെ പ്രസാദിപ്പിക്കാൻ യജ്ഞം ചെയ്യുമ്പോൾ മഴ ലഭിക്കുന്നു. അപ്പൊ യജ്ഞം ഇല്ലാതാവുമ്പോൾ ആവശ്യത്തിന് മഴ ലഭിക്കാതാവും, കൃഷി നശിക്കും. അങ്ങനെ രാജ്യത്ത് എന്താവും? ഒന്നും ഇല്ലാത്തൊരവസ്ഥയാവും അല്ലെ. അതുപോലെ ലോകത്തിൽ മുഴുവൻ കുഴപ്പങ്ങൾ ഉണ്ടാവുകയും സ്വാഭാവികമായും ദേവന്മാർ പരാജിതരാവുകയും ചെയ്യും. വൈദിക ആര്യ സംസ്കൃതി വധിക്കപ്പെടുകയും ബ്രാഹ്മണരാൽ നിർവഹിക്കപ്പെടുന്ന വൈദിക ആചാരാനുഷ്ഠാനങ്ങൾ നിർത്തലാക്കപ്പെടുകയും ചെയ്യുമ്പോൾ മനുഷ്യ സമൂഹത്തിന് സംഭവിക്കുന്ന ദോഷങ്ങളുടെ വ്യക്തമായ സൂചനകൾ ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. നമ്മൾ ഈ യജ്ഞം ചെയ്യുന്നില്ല, ബ്രാഹ്മണരെ ആദരിക്കണില്ല, അവരെ ഹിംസിച്ചാല് എന്താവും? അവരുടെ ശാപം ലഭിക്കും. അപ്പൊ എന്താവും? സമൂഹത്തിന് ദോഷങ്ങളുടെ വ്യക്തമായ സൂചനകൾ. മഴ ലഭിക്കാതെയാവും, ഭൂമിയെല്ലാം വരണ്ടുണങ്ങി പോകും, ക്ഷത്രിയർക്ക് വേണ്ട പോലെ നിർദ്ദേശം ലഭിക്കാതാവുമ്പോൾ അവർക്കനുസരിച്ച് സംരക്ഷണം ഇല്ലാതെയാവും. അതാണ് കലൗ ശൂദ്ര സംഭവ. ആധുനിക ലോകത്തിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും ശൂദ്രന്മാരാകയാൽ ബ്രാഹ്മണീയ സംസ്കാരം നഷ്ടമായിരിക്കുന്നു. ഇപ്പൊ ഇതാണ് പറയുന്നത്, നമ്മുടെ സംസ്കൃതി ശൂദ്രന്മാരായി തീർന്നാല് ബ്രാഹ്മണീയ സംസ്കാരം നഷ്ടമായിരിക്കുന്നു. ബ്രാഹ്മണീയ സംസ്കാരം ഫോളോ ചെയ്യുന്നില്ല. ശരിയായ മാർഗത്തിലൂടെ അത് അത്യന്തം പുനഃസ്ഥാപിക്കുക അത്യന്തം ദുഷ്കരവുമാണ്. ആയതിനാൽ ബ്രാഹ്മണീയ സംസ്കാരം നിഷ്പ്രയാസം വീണ്ടെടുക്കാൻ കഴിയുന്ന ഭഗവാന്റെ ദിവ്യനാമം സങ്കീർത്തനം ചെയ്യാൻ ചൈതന്യ ഭഗവാൻ ശുപാർശ ചെയ്യുന്നു. 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭാവത്തില്, രാധാഭാവത്തിൽ വന്ന് ചൈതന്യ മഹാപ്രഭുവായിട്ട് നാമസങ്കീർത്തനം വിതരണം ചെയ്യാനായിട്ട് വന്നു അല്ലെ. ആ നാമസങ്കീർത്തനം വിതരണം ചെയ്ത് ചൈതന്യ ഭഗവാൻ ശുപാർശ ചെയ്യുന്നു. ഇത് ബൃഹത് നാരായണീയ പുരാണത്തിൽ വർണ്ണിക്കുന്ന ഏറ്റവും ഇതായിട്ടുള്ളൊരു ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലവ് നാസ്ത്യേവ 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 ഗതിരന്യത. എന്താണ്? 3 പ്രാവശ്യം പറഞ്ഞിരിക്കണം. ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യം, രണ്ടാമത് പറഞ്ഞാല് പരമസത്യം, മൂന്നാമത് പറഞ്ഞാൽ അതെന്താണ്? അത് മാത്രമേ ഉള്ളൂ. അതിനെ ഉറപ്പിച്ച് പറയണം. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം. ഹരിയുടെ നാമം അത് മാത്രമാണുള്ളത്. ഹരേർ നാമ ഹരിയുടെ നാമ ഹരേർ നാമ ഹരിയുടെ നാമ ഹരേർ നാമൈവ കേവലം. അത് മാത്രമേ ഉള്ളൂ. എന്തിനു വേണ്ടി? കലോ നാസ്ത്യേവ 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 ഗതിരന്യത. ഇത് ബൃഹത് നാരദീയ പുരാണത്തിലുള്ളതാണ്. അപ്പൊ അത് ഉറപ്പിച്ച് പറയാണ്. അത് മാത്രമേ നമ്മൾക്ക് കലിയുഗത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ടുള്ളതാണെന്ന് പറയുന്നു അല്ലെ. ആസുരീയരായ ആളുകളുടെ വർധന മൂലം ജനങ്ങൾക്ക് ബ്രാഹ്മണീയ സംസ്കാരം നഷ്ടപ്പെട്ടു. ബ്രാഹ്മണരായി ജനിച്ചത് കൊണ്ടല്ല ബ്രാഹ്മണീയ സംസ്കാരം ഉണ്ടാവുന്നത്. അത് എന്താണ്? ജനനം കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് അല്ലെ. അത് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇവിടെ ആസുരീയരായ ജനങ്ങളുടെ വർധനം മൂലം അസുര സ്വഭാവത്തിലുള്ള ആളുകൾ കൂടുന്തോറും ബ്രാഹ്മണീയ സംസ്കാരം നഷ്ടപ്പെട്ടു. ഒരു ക്ഷത്രിയ ഭരണകൂടവും ഇല്ല. ഇപ്പൊ എന്താണ്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളാണുള്ളത്. അത് അവരുടെ ക്വാളിറ്റി നമ്മൾക്ക് അറിയണതാണ് അല്ലെ. ഇപ്പൊ ക്ഷത്രിയ ഭരണകൂടം ഒന്നുമില്ല. പകരം ഏത് ശൂദ്രനോ വോട്ടിലൂടെ ജനങ്ങളെ അടക്കി ഭരിക്കാനുള്ള അധികാരം പിടിക്കാൻ കഴിയുന്ന ജനാധിപത്യ സംവിധാനമാണ് ഇന്നുള്ളത്. കലിയുഗത്തിന്റെ വിഷമയമായ ഫലങ്ങൾ നിമിത്തം ശാസ്ത്രം ഭാഗവതം 12:2-13 പറയുന്നു, ദസ്യപ്രായേഷു രാജസു ദസ്യപ്രായേഷു രാജസു
രാജസു ഭരണകൂടം ദസ്യുക്കളുടെ അഥവാ കൊള്ളക്കാരുടെ നയങ്ങൾ സ്വീകരിക്കും. എന്താണ് പറയുന്നത്? പാഷണ്ഡ പ്രജുരേ ധർമ്മേ ദസ്യു പ്രായേഷു രാജസു ചൗര്യാനൃത വൃതാഹിംസ നാനാവൃത്തിഷു വൈദ്രഷു എന്നാണ് പറയണേ. അതായത് രാജാക്കന്മാരെ കള്ളന്മാരെ പോലെയാകുന്നു, കള്ളന്മാരുടെ പോലെയാകുന്നു. ഭരണകൂടം ദസ്യു എന്ന് വെച്ചാൽ കള്ളന്മാരെ അല്ലെ കൊള്ളക്കാരെ, ആ കൊള്ളക്കാരുടെ നയങ്ങൾ സ്വീകരിക്കും എന്നാണ് 12ാമത്തെ ഭാഗവതം 12ാമത്തെ അധ്യായത്തില് 12ാമത്തെ സ്കന്ധത്തില് 2ാമത്തെ അധ്യായത്തില് 13ാമത്തെ ശ്ലോകം പറയണത്. ഭരണകൂടം ദസ്യുക്കളുടെ അഥവാ കൊള്ളക്കാരുടെ നയങ്ങൾ സ്വീകരിക്കാം. അപ്പൊ എല്ലാതും 5000 വർഷങ്ങൾക്ക് മുമ്പ് വ്യാസഭഗവാൻ എഴുതി അത് ശില പ്രഭുപാദര് വിവർത്തനം ചെയ്തതെന്ന് നമ്മൾക്ക് ഈ ഭാഗവതത്തിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ. ഭരണകൂടം ദസ്യുക്കളുടെ അഥവാ കൊള്ളക്കാരുടെ നയങ്ങൾ സ്വീകരിക്കും. അപ്രകാരം ബ്രാഹ്മണരുടെ ഉപദേശങ്ങളൊന്നും ഇല്ലാതായിത്തീരുന്നു. ഉപദേശം കൊടുക്കാനായിട്ട് ബ്രാഹ്മണര്, ആ ശരിയായ ബ്രാഹ്മണ ഗുണത്തിലുള്ള ബ്രാഹ്മണര് ഇല്ലാതായിത്തീരുന്നു. അഥവാ ബ്രാഹ്മണീയ നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ പോലും അവ പിന്തുടർന്ന് നടപ്പാക്കാൻ കഴിവുള്ള ക്ഷത്രിയ ഭരണാധികാരികളും ഇല്ലാതായിത്തീരുന്നു. ക്ഷത്രിയര് അത്രയും ഋഷികൾ എന്നാണ് അന്നത്തെ രാജാക്കന്മാരെ പറഞ്ഞത്. ഋഷി തുല്യരായിട്ട് രാജ്യം ഭരിക്കുന്നവര്, ഋഷി സമാനരായിട്ട്. അതായത് അവര് ആഡംബരങ്ങളിൽ ഒന്നും വിശ്വസിക്കുന്നില്ല. ജനങ്ങളെ സംരക്ഷിക്കണം ഭഗവാനിൽ സ്വയം അർപ്പിച്ചുകൊണ്ട് അങ്ങനെ രാജ്യം ഭരിച്ചിരുന്നതാണ്. അതിനുദാഹരണമാണ് നമുക്ക് യുധിഷ്ഠിര മഹാരാജാവ്, അതുപോലെ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് എല്ലാം ഋഷി തുല്യരായ രാജാക്കന്മാരായിരുന്നു അല്ലെ. അപ്പൊ ബ്രാഹ്മണീയ നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ പോലും അവ പിന്തുടർന്ന് നടപ്പാക്കാൻ കഴിവുള്ള ക്ഷത്രിയ ഭരണാധികാരികൾ ഇല്ലാതായിത്തീരുന്നു. സത്യയുഗം ഒഴിച്ച് അസുരന്മാർ പുഷ്ടി പ്രാപിച്ചിരുന്ന രാക്ഷസന്മാർ മറ്റു മുൻകാലങ്ങളിൽ പോലും ബ്രാഹ്മണ സംസ്കാരവും ക്ഷത്രിയ ഭരണവും തകർക്കാനും ലോകത്തെ താറുമാറാക്കാനും ഹിരണ്യകശിപു പദ്ധതിയിട്ടു. ഹിരണ്യകശിപു എന്ത് ചെയ്തു? ഹിരണ്യകശിപുവിന്റെ ചരിത്രം നമുക്കറിയാനാണ് അല്ലെ. ജയവിജയന്മാര് വൈകുണ്ഠത്തിന്റെ കവാടത്തില് സനകാദി മുനിമാരെ തടഞ്ഞപ്പോൾ, അപ്പൊ ഭഗവാന്റെ പരമഭക്തനായ ഭക്തരും മഹാജ്ഞാനികളുമായിരുന്നു അല്ലെ സനകാദി കുമാരന്മാര്. അവര് തടഞ്ഞത് വൈകുണ്ഠത്തിലെ മര്യാദയ്ക്ക് വിരുദ്ധമായ പെരുമാറ്റമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ജയവിജയന്മാർക്ക് ഉടനെ തന്നെ ശാപം ലഭിച്ചു. ഇത് ഒരു മര്യാദ വ്യതിക്രമം എന്ന അപരാധം നമ്മൾ 3ാമത്തെ സ്കന്ധത്തിൽ പഠിച്ച കാര്യമാണ് അല്ലെ. അത് മര്യാദ വ്യതിക്രമം എന്ന് പറയുന്നത് ഒരു വൈഷ്ണവ അപരാധമാണ്. അപ്പോഴാണ് ഉടനെ അവർക്ക് ശാപം ലഭിച്ചു. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തരാണ് അപ്പൊ ശാസ്ത്രങ്ങളെയും വൈഷ്ണവരെയും ഒക്കെ അപരാധം ചെയ്താൽ ഉള്ളതിനാണ് മര്യാദ വ്യതിക്രമം എന്ന അപരാധം. അത് വന്നിട്ട് അവരോട് ചോദിച്ചു, എന്താണ് അസുരന്മാരായിട്ട് ജനിക്കണോ അതോ കുറെ നാളെ ഭക്തന്മാരായിട്ട് ജനിക്കണോ, അങ്ങനെയൊക്കെ ചോദിച്ച് കഥയൊക്കെ നമുക്ക് അറിയണതാണ്. അങ്ങനെയാണ് 3 ജന്മങ്ങളല്ലേ വേണ്ടു എന്ന് കരുതിയിട്ട് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായിട്ട് അവര് ജന്മം കൊണ്ടു. അങ്ങനെയാണ് ഹിരണ്യാക്ഷനെ ഭഗവാൻ തന്നെ വധിക്കുന്നു ഭക്തനായതുകൊണ്ട്. ഇവിടെ ഹിരണ്യകശിപുവിന് കശിപു എന്താണ് പറയുന്നത്, അടുത്ത ഹിരണ്യകശിപു ആണ് ഇവിടെ വന്നിട്ട് ഇവിടെ ബ്രാഹ്മണരെയും ബ്രാഹ്മണീയ സംസ്കൃതികളെയും ഒക്കെ നിഷ്പ്രയാസം വീണ്ടെടുക്കുന്നതിനും ബ്രാഹ്മണീയ സംസ്കാരം പാടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. മഹാമന്ത്ര ജപത്തിലൂടെ അവിടെ ബ്രാഹ്മണ സംസ്കാരവും ക്ഷത്രിയ ഭരണവും സത്യയുഗത്തിൽ ഈ പദ്ധതി പ്രായോഗികമാക്കുക വളരെ ദുഷ്കരമായിരുന്നെങ്കിലും ശൂദ്രന്മാരെയും അസുരന്മാരെയും കൊണ്ട് നിറഞ്ഞ കലിയുഗത്തിൽ ബ്രാഹ്മണീയ സംസ്കാരം പാടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. മഹാമന്ത്ര ജപത്തിലൂടെ മാത്രമേ നമുക്കത് വീണ്ടെടുക്കാൻ കഴിയുകയുള്ളൂ. ആയതിനാൽ ബ്രാഹ്മണീയ സംസ്കൃതി നിഷ്പ്രയാസം വീണ്ടെടുക്കുന്നതിനും അതുവഴി ജനങ്ങൾക്ക് ഈ ജന്മത്തിൽ ശാന്തിയും സന്തുഷ്ടിയും നേടുന്നതിന് അടുത്ത ജന്മത്തിൽ ഉയർത്തപ്പെടുന്നതിന് തയ്യാറെടുക്കാനും വേണ്ടിയാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് അല്ലെ. ശ്രീല മാധ്വാചാര്യർ ഇത് സംബന്ധിച്ച് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്ന് താഴെ കൊടുത്തിട്ടുള്ള ശ്ലോകം ഉദ്ധരിച്ചിരിക്കുന്നു. വിപ്രയജ്ഞാതി മൂലം തോ ഹരിർ ഇതി ആസുരം മതം ഹരിർ ഏവ ഹി സർവസ്യ മൂലം സംയന്മതോ നൃപ. അല്ലയോ രാജാവേ, ഹരി അഥവാ വിഷ്ണു നിലനിൽക്കുന്നത് ബ്രാഹ്മണീയ സംസ്കാരത്താലും യജ്ഞങ്ങളാലുമാണെന്ന് അസുരന്മാർ കരുതുന്നു.
അസുരന്മാർക്കറിയാം എന്തുകൊണ്ടാണ് ഹരി ഇവിടെ നിലനിൽക്കുന്നത്. യജ്ഞങ്ങൾ കൊണ്ടും ബ്രാഹ്മണീയ സംസ്കാരത്താലും ബ്രാഹ്മണീയ വേദങ്ങളിലൂടെ ഭഗവാനെ പ്രീതിപ്പെടുത്തി അങ്ങനെ യജ്ഞങ്ങൾ നടത്തി അതിൽ നിന്നാണ് ബ്രാഹ്മണീയ സംസ്കാരത്വം കൊണ്ടാണ് ഹരി അഥവാ വിഷ്ണു ഭഗവാൻ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണമെന്ന് പറയുന്നത്, ബ്രാഹ്മണരുടെ യജ്ഞങ്ങളും ഉൾപ്പെടെ സർവ്വതിനും കാരണം തന്നെ ഹരിയാണ്. അതിനാൽ ഹരികീർത്തനത്തെ, അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്യേവ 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 ഗതിരന്യത എന്ന് പറഞ്ഞത്. ഹരികീർത്തനത്തെ അഥവാ സങ്കീർത്തന പ്രസ്ഥാനത്തെ ലോകപ്രിയമാക്കുന്നതിലൂടെ ബ്രാഹ്മണീയ സംസ്കാരവും ക്ഷത്രിയ ഭരണവും സ്വയമേവ തിരികെ വരികയും ജനങ്ങൾ അത്യന്തം സന്തുഷ്ടരാകുകയും ചെയ്യും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോയാലോ? ഈ ഒരു ശ്ലോകത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം എടുക്കണ്ടേ മാതാജി? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര യത്ര ദ്വിജാഗാവോ വേദവർണാശ്രമക്രിയ തം തം ജനപദം യാത സന്ദീപയദ വൃശ്ചദ. യത്ര യത്ര ദ്വിജാഗാവോ വേദവർണാശ്രമക്രിയ തം തം ജനപദം യാത സന്ദീപയദ വൃശ്ചദ. അനിത മാതാജി ചൊല്ലിട്ടില്ല എന്നോണ്, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര യത്ര ദ്വിജാഗാവാ വേദാ വർണ്ണാശ്രമാ ക്രിയാ തം തം ജനപദം യാദാ സന്ദീപയദ വിശ്ചദ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇനി വല്ലതും ചൊല്ലാനുണ്ടോ? ഗീത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര യത്ര ദ്വിജാഗാവോ വേദാവർണാശ്രമാ ക്രിയ തം തം ജനപദം യാദാ സന്ദീപയദ വ്യശ്ചദ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ചിത്ര മാതാജി ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര യത്ര ദ്വിജാഗാവോ വേദാവർണശ്രമാ ക്രിയ തം തം ജനപദം യാദാ സന്ദീപയദ വൃച്ഛദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി ചൊല്ലട്ടെ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര യത്ര ദ്വിജാഗാവോ വേദവർണാശ്രമാ ക്രിയ തം തം ജനപദം യാദാ സന്ദീപയദ വൃശ്ചദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര യത്ര ദ്വിജാഗാവോ വേദവർണാശ്രമക്രിയാ തം തം ജനപം യാദാ സന്ദീപയദ വൃശ്ചദ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എടുക്കാലോ. എത്ര എത്ര എവിടെയെല്ലാം ദ്വിജ ബ്രാഹ്മണർ, ഗാവ പശുക്കൾ, വേദാഹ വൈദിക സംസ്കാരം, വർണ്ണ ആശ്രമ ആര്യൻ സംസ്കാരത്തിന്റെ 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും ക്രിയാഹ പ്രവർത്തനങ്ങൾ തം തം അത് ജനപദം നഗരത്തിലേക്ക് യാത പോവുക സന്ദീപയത തീ വയ്ക്കുക വൃശ്ചത വെട്ടിവീഴ്ത്തുക. ഹിരണ്യകശിപു തന്റെ അസുരസേനയ്ക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. എന്തൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വിവർത്തനം ഭാവാർത്ഥം പറയുമ്പോൾ നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. എവിടെയെല്ലാം ഗോക്കളും ബ്രാഹ്മണരും നന്നായി സംരക്ഷിക്കപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ വേദങ്ങൾ അഭ്യസിപ്പിക്കപ്പെടുന്നുണ്ടോ അവിടങ്ങളിലേക്കെല്ലാം വേഗം പോകുവിൻ. അത്തരം സ്ഥലങ്ങൾക്കെല്ലാം തീ വയ്ക്കുകയും ജീവന്റെ സ്രോതസ്സുകളായി അവിടങ്ങളിൽ നിലകൊള്ളുന്ന വൃക്ഷങ്ങളെയെല്ലാം ഉന്മൂലനം ചെയ്യുകയും ചെയ്യുക.
അസുര രാജാവായ ഹിരണ്യകശിപു തന്റെ അസുര സേനയ്ക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് പറയണത്? എവിടെയെല്ലാം ഗോക്കളും ബ്രാഹ്മണരും നന്നായി സംരക്ഷിക്കപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ വേദങ്ങൾ അഭ്യസിക്കപ്പെടുന്നുണ്ടോ, അവിടങ്ങളിലേക്കെല്ലാം വേഗം പോകുവിൻ. എല്ലാം വേദപഠനവും, പശുക്കളെ കൊല്ലുക, യജ്ഞങ്ങൾ നശിപ്പിക്കുക, ഇതൊക്കെയാണ്. ബ്രാഹ്മണരെ ഉപദ്രവിക്കുക, പശുക്കളെ കൊല്ലുക, വേദപഠനവും തപസ്സും തടയുക. അങ്ങനെ വിഷ്ണു ഭക്തരെ പീഡിപ്പിക്കാനാണ് ഹിരണ്യകശിപു തന്റെ അസുരന്മാർക്ക് നിർദ്ദേശം നൽകുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഇതൊക്കെ നശിപ്പിക്കാനായിട്ട് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും? അവിടെയാണ് ധർമ്മം നിലനിൽക്കുന്ന സ്ഥലങ്ങളാണ് അല്ലെ. ധർമ്മം നിലനിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം നശിപ്പിക്കുക, അതുവഴി ധർമ്മത്തിന് ച്യുതി സംഭവിക്കും. അപ്പൊ വിഷ്ണു ഭഗവാനും ദേവന്മാര് ഇല്ലാതാവുന്നതോടെ വിഷ്ണു ഭഗവാനും നശിക്കും എന്നാണ് അസുരന്മാരുടെ ഒരു കണക്കുകൂട്ടല്. അപ്പൊ എവിടെയെല്ലാം ഗോക്കളും ബ്രാഹ്മണരും നന്നായി സംരക്ഷിക്കപ്പെടുന്നുണ്ടോ, എവിടെയെല്ലാം വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ, വർണ്ണാശ്രമം അല്ലെ, അതിനനുസരിച്ച് വേദങ്ങൾ അഭ്യസിപ്പിക്കപ്പെടുന്നുണ്ടോ, ബ്രാഹ്മണരുടെ കുലത്തില് വേദങ്ങൾ അഭ്യസിക്കുന്ന അവിടങ്ങളിലേക്കെല്ലാം വേഗം പോകുവിൻ. അത്തരം സ്ഥലങ്ങൾക്കെല്ലാം തീ വയ്ക്കുക. ജീവന്റെ സ്രോതസ്സുകളായി അവിടങ്ങളിൽ നിലകൊള്ളുന്ന വൃക്ഷങ്ങളെയെല്ലാം ഉന്മൂലനം ചെയ്യുക. അവിടെ ഒന്നും ബാക്കി വെക്കരുത് എന്നാണ് നിർദ്ദേശം കൊടുക്കുകയാണ്. ഭാവാർത്ഥം: ഉത്തമമായൊരു മാനുഷിക സംസ്കൃതിയുടെ ചിത്രം ഇവിടെ പരോക്ഷമായി വിവരിച്ചിരിക്കുന്നു. അതായത് നമ്മളുടെ ഇവിടെ സനാതന ധർമ്മം അത്ര നന്നായിട്ട് ഇവിടെ നിലകൊണ്ടിരുന്നു അല്ലെ. വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കനുസരിച്ച് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ആശ്രമ വ്യവസ്ഥകളും എല്ലാം നിലനിന്നിരുന്നു. അതെല്ലാം നശിപ്പിക്കാൻ ആണ് ഇവിടെ ഉത്തരവ്. ഉത്തമമായൊരു മാനുഷിക സംസ്കൃതിയുടെ ചിത്രം ഇവിടെ പരോക്ഷമായി വിവരിച്ചിരിക്കുന്നു. പരിപൂർണമായൊരു മനുഷ്യ സംസ്കാരത്തെ ബ്രാഹ്മണരായി പരിശീലിക്കപ്പെട്ട ഒരു വിഭാഗം മനുഷ്യർ ഉണ്ടാകേണ്ടതാണ്. അതായത് ബ്രാഹ്മണരുണ്ടാവേണ്ടതാണ്. എന്താണ്? ബ്രാഹ്മണരാണ് വേദങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടവര്. ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്ത ആ ജ്ഞാനം ബ്രാഹ്മണർക്കും എല്ലാവർക്കും വൈഷ്ണവരായിരിക്കുന്നവർക്കൊക്കെ പകർന്നു കൊടുത്തു. അങ്ങനെ വൈഷ്ണവരായി വരുന്നവരാണ് ബ്രാഹ്മണര്. അങ്ങനെ ബ്രാഹ്മണരായി പരിശീലിപ്പിക്കപ്പെട്ട ഒരു വിഭാഗം മനുഷ്യർ ഉണ്ടാകേണ്ടതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ജന്മം കൊണ്ടല്ല, വൈഷ്ണവ ആചാരം കൊണ്ടാണ്. അതുപോലെ വൈദിക ആജ്ഞകൾക്കനുസരിച്ച് ഹൃദ്യമായ രാജ്യഭരണം കാഴ്ചവെക്കാൻ കഴിവുള്ള ക്ഷത്രിയരും പശുക്കളെ സംരക്ഷിക്കാൻ കഴിവുള്ള വൈശ്യരും ഉണ്ടായിരിക്കണം. പശുക്കളെ, അതാണ് പശു, ബ്രാഹ്മണര്, അതേപോലെ യജ്ഞസ്ഥലങ്ങള്, വൃക്ഷങ്ങള്, ഇതെല്ലാം നമ്മുടെ ധർമ്മത്തിനനുസരിച്ചുള്ളതാണ്. വൈദിക ആജ്ഞകൾക്കനുസരിച്ച് ഹൃദ്യമായ രാജഭരണം കാഴ്ചവെക്കാൻ കഴിവുള്ള ക്ഷത്രിയർ വേണം. പശുക്കളെ സംരക്ഷിക്കാൻ കഴിവുള്ള വൈശ്യരുണ്ടായിരിക്കണം. ഗാവ എന്ന വാക്കിന്റെ അർത്ഥം പശുക്കൾ സംരക്ഷിക്കപ്പെടണമെന്നാണ്. വൈദിക സംസ്കാരം നഷ്ടപ്പെട്ടതിനാൽ പശുക്കൾ സംരക്ഷിക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, കശാപ്പ് ശാലകളിൽ നിഷ്കരുണം അവയെ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. കശാപ്പ് ശാലകളിലെ പശുക്കളെ കൊല ചെയ്യുന്നു. രാക്ഷസന്മാരുടെ പ്രവർത്തികളാണ് ഇത്തരത്തിലുള്ളത്. അതിനാൽ ഇതൊരു രാക്ഷസീയ സംസ്കാരമായി തീരുന്നു. മനുഷ്യ സംസ്കാരം ഉണ്ടാകണമെങ്കിൽ അവിടെ പറഞ്ഞിട്ടുള്ള വർണ്ണാശ്രമ ധർമ്മം കൂടിയേ തീരൂ. നയിക്കാൻ ഒരു ബ്രാഹ്മണനെയും പരിപൂർണതയോടെ ഭരിക്കാൻ ഒരു ക്ഷത്രിയനും ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും പശുക്കളെ സംരക്ഷിക്കാനും ഒരു വൈശ്യനും ഇല്ലാത്ത പക്ഷം ജനങ്ങൾ എങ്ങനെ സമാധാനപൂർവം ജീവിക്കും? എന്തൊക്കെ വേണം നമ്മൾക്ക്? നയിക്കാൻ ഒരു ബ്രാഹ്മണൻ വേണം, ഒരു ലീഡർ, നമ്മുടെ ശരിയായ ദിശയിലൂടെ നയിക്കാനായിട്ട് ഒരു ലീഡറായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ, നയിക്കുന്നവൻ. പരിപൂർണതയുടെ ഭരിക്കാൻ ഒരു ക്ഷത്രിയൻ, അതായത് സംരക്ഷണത്തിന് ഉതകുന്ന ഒരു ക്ഷത്രിയൻ വേണം. ഭക്ഷ്യസാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും പശുക്കളെ സംരക്ഷിക്കാനും ഒരു വൈശ്യൻ വേണം. അത് ഇല്ലാത്ത പക്ഷം ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കില്ല, അത് അസാധ്യമാണ്. വൃക്ഷങ്ങൾക്കും സംരക്ഷണം നൽകണം എന്നതാണ് മറ്റൊരു ആശയം. ഇവിടെ അസുരൻ കൽപ്പിച്ചു വൃക്ഷങ്ങൾ അടക്കം നശിപ്പിക്കാം, പക്ഷെ നമ്മള് വൃക്ഷങ്ങൾക്കും സംരക്ഷണം നൽകണം അല്ലെ. ചൈതന്യ മഹാപ്രഭു വനാന്തരങ്ങളിലൂടെ
നമ്മുടെ കീർത്തനം പാടിക്കൊണ്ട് വന്നപ്പോ വൃക്ഷങ്ങൾ തലയാട്ടി, വന്യമൃഗങ്ങൾ അതിനനുസരിച്ച് നാമസങ്കീർത്തനം ചെയ്തു എന്ന് പറയണം. അപ്പൊ അത്രയും അവരൊക്കെ തങ്ങളുടെ പൂർവ്വ കർമ്മ ഫലത്തിനനുസരിച്ച് ഒരു ശരീരം, ഒരു വൃക്ഷത്തിന്റെ ശരീരമായാലും ജന്തുക്കളുടെ ശരീരമായാലും എടുത്തിരിക്കുകയാണ് അല്ലെ. നമ്മളുടെ മഹാഭാഗ്യം കൊണ്ട് നമുക്കൊരു മനുഷ്യ ശരീരം കിട്ടി. ഈ ശാസ്ത്രങ്ങളെ മനസ്സിലാക്കാനും വായിക്കാനും ഉള്ളൊരു മഹാകാരുണ്യം ഭഗവാൻ തന്നു. അപ്പൊ വൃക്ഷങ്ങൾക്കും അവര് അടുത്ത ജന്മത്തില് ഒരു മനുഷ്യ ജന്മം കിട്ടി ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് ഭഗവത് പാദത്തിലെത്തണം. അങ്ങനെ വൃക്ഷങ്ങൾക്കും സംരക്ഷണം നൽകണമെന്നാണ് മറ്റൊരാശയം. ഒരു വൃക്ഷത്തെ അതിന്റെ ജീവിതകാലത്തെ വ്യാവസായിക ആവശ്യത്തിനായി വെട്ടിവീഴ്ത്തരുത്. വ്യാവസായിക ആവശ്യത്തിനായി ഒന്നും വൃക്ഷങ്ങളെ വെട്ടിവീഴ്ത്തരുത്. കലിയുഗത്തിൽ വ്യാവസായിക ആവശ്യത്തിന്, പ്രത്യേകിച്ചും ആസുരീയ ആശയങ്ങളുടെ പ്രചാരണം, നിരർത്ഥകങ്ങളായ സാഹിത്യം, വർത്തമാന പത്രങ്ങൾ തുടങ്ങിയ പ്രസിദ്ധീകരിക്കുന്ന വൻതോതിൽ കടലാസ് ഉൽപ്പാദിപ്പിക്കുന്ന പേപ്പർ മില്ലുകൾക്ക് വേണ്ടി യാതൊരു നിയന്ത്രണവുമില്ലാതെ വൃക്ഷങ്ങൾ വെട്ടിമുറിക്കുന്നു അല്ലെ. കാട്ടിലുള്ള എല്ലാ ഇതുകളും ഇതിനു വേണ്ടിയും പേപ്പർ മില്ലുകൾക്ക് വേണ്ടി, പേപ്പർ പ്രസിദ്ധീകരണത്തിന് വേണ്ടി. എങ്ങനെയുള്ളത്? ആസുരീയ ആശയങ്ങളുടെ പ്രചരണം. നല്ല ഇത് ഭഗവത്ഗീത പോലെയുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളല്ല, ആസുരീയ ആശയങ്ങളുടെ പ്രചാരണത്തിനും നിരർത്ഥകങ്ങളായ സാഹിത്യം, വർത്തമാന പത്രങ്ങൾ തുടങ്ങിയവ പ്രസിദ്ധീകരിക്കുന്നതിനും വൻതോതിൽ കടലാസ് ഉൽപ്പാദിപ്പിക്കുന്ന പേപ്പർ മില്ലുകൾക്ക് വേണ്ടി യാതൊരു നിയന്ത്രണവുമില്ലാതെ വൃക്ഷങ്ങൾ വെട്ടിമുറിക്കുന്നു. ആസുരീയ സംസ്കാരത്തിന്റെ ഒരു ലക്ഷണമാണിത്. വിഷ്ണുവിന്റെ സേവനത്തിന് യജ്ഞാർത്ഥാത് കർമ്മണ്യോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. യജ്ഞാർത്ഥോ കർമ്മണ അന്യത്ര ലോകോ അയം കർമ്മബന്ധനഃ. അതായത് ഭഗവത്ഗീത 3:9 യജ്ഞാർത്ഥാത് കർമ്മണ്യോ അന്യത്ര ലോകോയം കർമ്മബന്ധനാത് തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാണിയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. 3:9 3-ാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകമാണ് ഇവിടെ പറയണേ. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കും. ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്താനായിരിക്കണം നമ്മൾ യജ്ഞം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് നമ്മെ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കും. ഓരോന്ന് ലഭിക്കാനായിട്ട് ധനം ലഭിക്കും. ഇതിനൊന്നല്ല യജ്ഞം അനുഷ്ഠിക്കേണ്ടത്. ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി യജ്ഞം അനുഷ്ഠിക്കണം. ഏകോൺ സാഹിത്യം. ഹരേ കൃഷ്ണ. എന്നാൽ പേപ്പർ മില്ലുകൾ കടലാസ് ഉൽപാദനം നിർത്തിയാൽ നമ്മുടെ ഇസ്കോൺ സാഹിത്യം എങ്ങനെ പ്രസിദ്ധപ്പെടുത്തുമെന്ന് ഒരുവൻ ബാധിച്ചേക്കാം. ഇപ്പൊ നമ്മൾ പേപ്പർ മില്ലുകളിലൊന്നും ആവശ്യത്തിന് വേണ്ടിയിട്ട് വൃക്ഷങ്ങൾ മുറിക്കരുതെന്ന് പറഞ്ഞു. ഇസ്കോണിലായാലും നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടലാസ് ഉൽപാദനം വേണം. അപ്പൊ എന്താണത്? അത് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്നൊരു ചോദ്യം വരാം. പേപ്പർ മില്ലുകൾ ഇസ്കോൺ സാഹിത്യങ്ങളുടെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി മാത്രമേ കടലാസ് ഉൽപ്പാദിക്കാവൂ എന്നാണ് ഉത്തരം. എന്തുകൊണ്ടെന്നാൽ ഇസ്കോൺ സാഹിത്യം, ഇസ്കോൺ ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്, അതായത് ഭഗവാന്റെ ഇതുകൾ പ്രചരിപ്പിക്കാനുള്ള ഒരു പദ്ധതി ശ്രീല പ്രഭുപാദര് ആസൂത്രണം ചെയ്തതാണ് ഇസ്കോൺ അല്ലെ, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇസ്കോൺ സാഹിത്യം പ്രസിദ്ധപ്പെടുന്നത് ഭഗവാൻ വിഷ്ണുവിന്റെ സേവനത്തിന് വേണ്ടിയാണ്. ഈ സാഹിത്യം വിഷ്ണുവുമായുള്ള നമ്മുടെ ബന്ധം വ്യക്തമാക്കുന്നവയാണ്. ഭഗവാൻ ഇപ്പൊ നമ്മള് പറയും മാധ്യമങ്ങള് അല്ലെങ്കിൽ ഫോൺ എപ്പോഴും നമ്മളുടെ കയ്യിൽ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രായമായവരാണ് എപ്പോഴും ഫോണും കൊണ്ട് നടക്കുന്നത് അല്ലേ. പക്ഷെ അവരെന്തിനാണ് അത് ഉപയോഗിക്കുന്നത്? ഇങ്ങനെ ഓരോ പ്രഭാഷണങ്ങൾ കേൾക്കാനും ഭഗവാന്റെ ഇതുകള് അറിയാനും വേണ്ടിയിട്ട്. ഇസ്കോണിൽ നമ്മൾ വന്നതിന് ശേഷമാണ് നമ്മൾക്ക് ഈ ഫോൺ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിച്ചത്. ഇസ്കോണിൽ വന്നതിന് ശേഷമാണ്. അപ്പൊ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ കാര്യങ്ങള്, ലീലകള്, ശ്രവണത്തിന് വേണ്ടിയാണ് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത്. അപ്പൊ വിഷ്ണുവിനായുള്ള യജ്ഞമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മള് മൊബൈൽ ഫോണിലൂടെ ഇപ്പൊ ഈ വയസ്സുകാലത്ത് നമ്മളൊക്കെ അതില് ഏറ്റവും വലിയ ആൾക്കാരായി തീർന്നത് ഇങ്ങനെ
ഒരു ഇസ്കോണിൽ ചേർന്ന് ഇങ്ങനെ നമ്മുടെ സത്സംഗത്തിലൂടെ ഈ കാര്യങ്ങളൊക്കെ അറിയാനുള്ള മഹാഭാഗ്യം ലഭിച്ചതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്കോൺ സാഹിത്യത്തിന്റെ പ്രസിദ്ധീകരണം വിഷ്ണുവിനായുള്ള യജ്ഞമാണ്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. വീണ്ടും പ്രഭുപാദര് അതേ ശ്ലോകം തന്നെ 3:9 തന്നെ എടുത്തുകൊണ്ട് പറയാണ്, ഉന്നതരായ പ്രാമാണികർ ഉപദേശിച്ചിട്ടുള്ളതനുസരിച്ച് വേണം യജ്ഞമനുഷ്ഠിക്കാൻ. അനാവശ്യമായ സാഹിത്യങ്ങളുടെ പ്രസിദ്ധീകരണത്തിന്, തേർഡ് റൈറ്റ് സാഹിത്യങ്ങളുടെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി കടലാസ് ഉൽപ്പാദിപ്പിക്കാൻ വൃക്ഷങ്ങൾ മുറിക്കുന്നത് മഹാപാപമാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിതേ ഭർതൃനിർദ്ദേശം ആദായ ശിരസാ ധൃത തഥാ പ്രജാനാം കഥനം വിദതു കഥനപ്രിയ. ഇതിതേ ഭർതൃനിർദ്ദേശം ആദായ ശിരസാ ധൃത തഥാ പ്രജാനാം കഥനം വിദതു കഥനപ്രിയ. ഇതി ഇപ്രകാരം, തേ അവർ, ഭർതൃ യജമാനന്റെ, നിർദ്ദേശം ആദായ സ്വീകരിക്കുക, ശിരസ അവരുടെ ശിരസുകളാൽ, ആദൃത ആദരിക്കുക, തഥാ അങ്ങനെയും, പ്രജാനാം പൗരന്മാരുടെ, കഥനം പീഡനം, പിതതുഹോ നിർവഹിച്ചു, കഥനപ്രിയാഹ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നതിൽ വിദഗ്ധർ. അങ്ങനെ ഹിരണ്യകശിപന്റെ ആ നിർദ്ദേശമനുസരിച്ച് എന്ത് ചെയ്യാൻ തുടങ്ങി? വിധിവിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദ്, ജയ് ശിലപ്രഭുപാദ്. വിനാശകരമായ പ്രവർത്തനങ്ങളിൽ അതീവ തൽപരരാണ് രാക്ഷസന്മാർ. ഹിരണ്യകശിപന്റെ നിർദ്ദേശങ്ങൾ വളരെ ബഹുമാനത്തോടെ ശിരസാ വഹിച്ച് നമസ്കരിച്ചു. അപ്പൊ രാക്ഷസകുലം, അതായത് ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, അപ്പൊ അതിനനുസരിച്ചാണ് മറ്റുള്ളവരെന്ന് പറഞ്ഞ്. അതുപോലെ വിനാശകരമായ പ്രവർത്തനങ്ങളിൽ അതീവ തൽപരരായ രാക്ഷസന്മാർ ഹിരണ്യകശിപു എന്ന നേതാവിന്റെ നിർദ്ദേശങ്ങൾ വളരെ ബഹുമാനത്തോടെ ശിരസാ വഹിച്ച് നമസ്കരിച്ചു. അയാളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ എല്ലാ ജീവികൾക്കും എതിരെ ശത്രുതയോടെ പ്രവർത്തിച്ചു തുടങ്ങി. എല്ലാ ജീവികൾക്കും അദ്ദേഹം പറഞ്ഞതനുസരിച്ച്, ആ രാക്ഷസ രാജാവായ ഹിരണ്യകശിപുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ആര് പ്രവർത്തിച്ചു? നമ്മുടെ അസുരന്മാരെ പ്രവർത്തിച്ചു തുടങ്ങി. എല്ലാ ജീവികൾക്കും എതിരെ ശത്രുതയോടെ പ്രവർത്തിച്ചു. അതാണ് ഭഗവാനെയാണ് അവര് ശത്രുവായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ജീവജാലങ്ങള് എല്ലാവരും അവർക്ക് ശത്രുക്കൾ തന്നെയാണ്, ദേവന്മാരും ശത്രുക്കള്. ഭാവാർത്ഥം നോക്കാം നമുക്ക്. ആസുരീയ തത്വങ്ങൾ പിന്തുടരുന്നവർ ഇവിടെ വിവരിച്ചതുപോലെ സാമാന്യ ജനങ്ങളോട് ഈർഷ്യാലുക്കളാണ്. ആസുരീയ തത്വങ്ങൾ പിന്തുടരുന്നവർ, ആസുര സ്വഭാവമുള്ളവര് സാമാന്യ ജനങ്ങളോട്, അവരോടൊക്കെ ഈർഷ്യാണ്, അവർക്ക് ദേഷ്യമാണ്. അതായത് സന്യാസിമാരെയും ഭക്തന്മാരെയും ഒക്കെ ഒട്ടും കണ്ടുകൂടാ അവർക്ക്. അവര് ആസുര സ്വഭാവമുള്ളതാണ്. ദൈവം എന്നുള്ളൊരു ശക്തി ഇല്ല. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ ഇവരൊക്കെ വെറുതെ കാലം കഴിച്ചു കൂട്ടണം? ഓരോരുത്തടുത്ത് പോയിരുന്ന് ധ്യാനിക്കുന്നു, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, വല്ല കാര്യമുണ്ടോ? നമ്മള് ഈ ഭൗതികതയില് പിന്തുടരേണ്ടവരല്ലേ എന്നൊക്കെയാണ് അവരുടെ തത്വങ്ങള്. ആധുനിക കാലത്തെ ശാസ്ത്രീയ പുരോഗതികൾ ഇത്തരം ശത്രുതയ്ക്ക് ദൃഷ്ടാന്തങ്ങളാണ്. നമ്മുടെ ഇപ്പൊ തന്നെ കാണാല്ലേ, കുറെ തരത്തിൽ നമ്മളിൽ തന്നെ ഉണ്ട് ആസുര സ്വഭാവവും ദൈവിക സ്വഭാവവും. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ചുറ്റും പലരെയും, ഇപ്പൊ നമ്മള് കൃഷ്ണാബോധത്തിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് ഓരോരുത്തരുടെ സംസാരത്തിൽ നിന്നും നമ്മൾക്ക് മറ്റുള്ളവരെ ഒന്ന് മനസ്സിലാക്കാനുള്ള എന്തോ ഒരു ഭഗവാന്റെ കാരുണ്യം നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ പറയാം, ഒരാള് വായ തുറന്നാൽ അറിയാം അയാള് എങ്ങനെയുള്ള ആളാണ്. അതേവരെ മിണ്ടാണ്ടിരിക്കുന്നിടത്തോളം സമയം നമ്മൾക്ക് ഒരാളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. അദ്ദേഹം വായ തുറന്നു കഴിഞ്ഞാല് ആ നാവ് എന്തിനു വേണ്ടിയാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അസുരന്മാരും ദേവന്മാരെയും നമുക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ തിരിച്ചറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇവിടെ ആണവോർജത്തിന്റെ കണ്ടുപിടുത്തം, ലോകത്തെമ്പാടുമുള്ള അസുരന്മാർ അണ്വായുധങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയതോടെ ജനങ്ങൾക്ക് വിനാശകരമായി തീർന്നിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള കഥനപ്രിയാഹ എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. വൈദിക സംസ്കാരത്തെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആസുരീയ വ്യക്തികൾ ദുർബലരായ പൗരന്മാരോട് അത്യന്തം ശത്രുതയുള്ളവരാണ്.
വൈദിക സംസ്കാരത്തെ, നമ്മുടെ സനാതന ധർമ്മം നിലനിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കാനാണ് ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളവര് വൈദിക സംസ്കാരത്തെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആസുരീയ വ്യക്തികൾ ദുർബലരായ പൗരന്മാരോട് അത്യന്തം ശത്രുതയുള്ളവരാണ്. അല്ലെ, സന്യാസിമാരെയൊക്കെ വളരെ ദുർബലരാണെന്നാണ് അവര് കരുതുക. അല്ലെ, അവരുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് മുഖത്ത് നോക്കിക്കഴിഞ്ഞാല്, നല്ല സന്യാസിമാര് നമ്മുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ മനസ്സിൽ എന്ത് നടക്കണം അതുപോലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല നല്ല ഋഷിമാര് വന്നു കഴിഞ്ഞാല് അങ്ങനെയാണ്. അല്ലെ, അവര് നമ്മളെന്ന് കണ്ടാൽ മതി, നമ്മള് അവരുടെ ആ സത്സംഗം കിട്ടിയാൽ തന്നെ നമ്മള് തന്നെ നമ്മുടെ ഉള്ളില് പവിത്രരായിത്തീരും. അത്ര നല്ല ഗുരുകാരുണ്യമുള്ളവരാണ് അവര്. അസുരന്മാർ സാമാന്യ ജനങ്ങൾക്ക് വിനാശകരമായ കർമ്മങ്ങളിൽ എങ്ങനെയാണ് വ്യാപൃതരാകുന്നതെന്ന് ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിൽ പൂർണ്ണമായി വിവരിക്കുന്നുണ്ട്. അസുരന്മാരെ കുറിച്ച് ദേവാസുര സ്വഭാവങ്ങൾ എന്നതില് നന്നായിട്ട് വിവരിച്ച് ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിൽ പൂർണ്ണമായി വിവരിക്കുന്നുണ്ട്. ഹരികൃഷ്ണ. ശ്ലോകം 14 മനസ്സിലാവണുണ്ടോ മാതാജി? ഹരികൃഷ്ണ, സ്പീഡ് കൂടുന്നുണ്ടോ? എനിക്ക് വലിയ പരിചയമൊന്നുമില്ലേ. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരഗ്രാമ വ്രജോദ്യാന ക്ഷേത്ര രാമാശ്രമാഗരാൻ ഖേടഖർവട ഘോഷാംശ ദദഹു പത്തനാനി ച. പുരഗ്രാമ വ്രജോദ്യാന ക്ഷേത്ര രാമാശ്രമാഗരാൻ ഖേടഖർവട ഘോഷാംശ ദദഹു പത്തനാനി ച. പുര വന്നഗരങ്ങളും പട്ടണങ്ങളും, ഗ്രാമങ്ങൾ, വ്രജ മേച്ചിൽ സ്ഥലങ്ങളിൽ, ഉദ്യാനങ്ങൾ, ക്ഷേത്ര കൃഷിസ്ഥലങ്ങൾ, ആരാമ വനങ്ങൾ, ആശ്രമ പർണശാലകൾ, ആഗരാൻ ഖനികൾ, അതായത് ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ സംരക്ഷണത്തിന് മൂല്യമേറിയ ലോഹങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവ. ഖേഡ കാർഷിക ഗ്രാമങ്ങൾ, ഖർവട പർവ്വത ഗ്രാമങ്ങൾ, ഘോഷാൻ പശുപാലകരുടെ ചെറുഗ്രാമങ്ങൾ, ദേഹു അവർ ദഹിപ്പിച്ചു, പത്തനാനി തലസ്ഥാനങ്ങൾ, എന്തൊക്കെയാണ് ഈ അസുരന്മാര് ദഹിപ്പിച്ചത് എന്നാണ് പറയണത്. നഗരങ്ങൾ, ഗ്രാമങ്ങൾ, മേച്ചിൽ സ്ഥലങ്ങൾ, പശുത്തൊഴുത്തുകൾ, ഉദ്യാനങ്ങൾ, കൃഷിനിലങ്ങൾ, വനങ്ങൾ എന്നിവയെല്ലാം അസുരന്മാർ അഗ്നിഗിരിയാക്കി. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. എന്തൊക്കെയാണ് അവര് നശിപ്പിച്ചത്? ഹിരണ്യകശിപുവിന്റെ ആദേശത്തിനനുസരിച്ച് എന്തൊക്കെ കൃത്യങ്ങളാണ് അവർ ചെയ്തത്? നഗരങ്ങൾ, ഗ്രാമങ്ങൾ, മേച്ചിൽ സ്ഥലങ്ങൾ, പശുത്തൊഴുത്തുകൾ, പശുക്കളെ വെറുതെ വിട്ടില്ല, പശുത്തൊഴുത്തുകൾ, ഉദ്യാനങ്ങൾ, കൃഷിനിലങ്ങൾ, വനങ്ങൾ എന്നിവയെല്ലാം അസുരന്മാർ അഗ്നിക്കിരയാക്കി. മുനിമാരുടെ ആശ്രമങ്ങൾക്കും മൂല്യമേറിയ ലോഹങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഖനികൾക്കും കർഷകരുടെ വസതികൾക്കും പർവ്വതങ്ങളുടെ താഴ്വാരങ്ങളിലെ ഗ്രാമങ്ങൾക്കും ഗോപാലകരുടെ ഗ്രാമങ്ങൾക്കും അവർ തീവെച്ചു. ഇതെല്ലാം അവര് ചെയ്തു. സർക്കാരിന്റെ തലസ്ഥാന നഗരങ്ങളും ദഹിപ്പിച്ചു. ഭാവാർത്ഥം ജയശ്രീല പ്രഭുവാദ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ഉദ്യാനം എന്ന വാക്ക് മനുഷ്യന്റെ സാംസ്കാരിക ജീവിതത്തിൽ അതിപ്രാധാന്യമുള്ള പുഷ്പങ്ങളും ഫലങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷങ്ങൾ വളരുന്ന സ്ഥലങ്ങളെ പ്രതിപാദിക്കുന്നു. നമ്മൾ എപ്പോഴും നമ്മുടെ ഉദ്യാനം എന്ന് പറഞ്ഞ ഒരു തോട്ടം, തോട്ടത്തിനാണ് നമ്മൾ ഉദ്യാനം എന്ന് പറയുക. അല്ലെ, ആ തോട്ടത്തിൽ എന്തുണ്ടാവും? ഭഗവാൻ അർപ്പിക്കാനുള്ള പൂക്കളും അതൊക്കെ, തുളസിയും അതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ചെറിയ ഒരു ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ തോട്ടം അല്ലെങ്കിൽ ഉദ്യാനം എന്നുള്ള വാക്കിന്റെ അർത്ഥം. പക്ഷെ ഇവിടെ എന്താ പറയണത്? മനുഷ്യന്റെ സാംസ്കാരിക ജീവിതത്തിൽ അതിപ്രാധാന്യമുള്ള പുഷ്പങ്ങളും ഫലങ്ങളും ഉത്പാദിപ്പിക്കുന്ന വൃക്ഷങ്ങൾ വളരുന്ന സ്ഥലങ്ങളെയാണ് ഇവിടെ ഉദ്യാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീത 9:26 കൃഷ്ണൻ പറയുന്നു ഭഗവാൻ എന്തൊക്കെ അർപ്പിക്കാം എന്നാണ് പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയശ്ചതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. ഇതൊക്കെ നമ്മൾക്ക് ഭഗവാന് വേണ്ടി അർപ്പിക്കാം, നിസ്സാരം മതി. പത്രം പുഷ്പം ഫലം തോയം എന്തൊക്കെയാണ് മാതാജി? ഹരേ കൃഷ്ണ. ഭഗവാന് നമ്മൾ അർപ്പിക്കേണ്ടത് എന്തൊക്കെയാണ്? പൂക്കൾ, ഇല, പഴങ്ങൾ, ജലം. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
ഭക്തിയോടുകൂടി ഭക്തിയ, അതൊരു മേമ്പൊടി ഉണ്ട്. ഭക്തിയ പ്രയശ്ചതി തദഹം ഭക്തി ബഹൃതം അസ്നാമി പ്രയതാത്മന. അതാണ് ഭഗവാൻ ആശിക്കുന്നത് നമ്മളിൽ നിന്ന്. വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. പ്രേമത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. പുഷ്പങ്ങളും ഫലങ്ങളും ഭഗവാന് സദാ സന്തോഷം പകരുന്നവയാണ്. ഒരുവനെ പരമപുരുഷനെ സന്തോഷിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് വേണം? പുഷ്പങ്ങളും ഫലങ്ങളും സമർപ്പിച്ചാൽ മതി. ഒരു പഴം അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുഷ്പം, അതേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഭഗവാൻ അത്രയും സന്തോഷം. എന്താണ്? നമ്മുടെ ഉള്ളിൽ കാണുന്നവനാണ് ഭഗവാൻ. ഭക്തിയ, ആ ഭക്തിയോട് കൂടിയാണോ, അല്ലെ പ്രേമാഞ്ജന ചുരുത അല്ല വിലോചനങ്ങൾ കൊണ്ടാണോ, പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ടാണോ നമ്മൾ മറ്റുള്ളവർ നോക്കുന്നത്? അതൊക്കെയാണ് ഭഗവാൻ നോക്കുക. അദ്ദേഹം അവ സ്വീകരിച്ച് സംതൃപ്തനാകും. ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ധർമ്മം. സംസിദ്ധർ ഹരിതോഷണം, ഹരിയെ സന്തോഷിപ്പിക്കുക. ഹരിതോഷണം നമ്മളെന്താണ്? നമ്മളെ പോഷിപ്പിക്കലാണ്. നമുക്ക് നമ്മളുടെ പോഷണമാണ്. ഇവിടെ എന്താ പറയണ? സംസിദ്ധർ ഹരിതോഷണം, ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. നാം എന്തൊക്കെ ചെയ്താലും, നമ്മുടെ തൊഴിൽ എന്തൊക്കെ ആയാലും അത് നമ്മുടെ കർമ്മമാണ്. കർമ്മം, നമ്മുടെ ധർമ്മത്തിനനുസരിച്ചുള്ള കർമ്മം ചെയ്യണം. നമ്മുടെ മുഖ്യ ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കുക എന്നതായിരിക്കണം. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അനുസാരികളെല്ലാം ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഏതൊക്കെ? പത്രം, പുഷ്പം, ഫലം, തോയം. തോയം വെള്ളം, പത്രം ഇല. ഇല എന്ന് പറയുന്നത് ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത് ഭഗവാൻ ഇഷ്ടപ്പെട്ട തുളസി ചെടി തന്നെയാണ്. അത് പുഷ്പം, ഫലം, തോയം. അങ്ങനെ അതാണ് സൂചിപ്പിച്ചിട്ടുള്ള അനുസാരി. ആ അനുസാരികളെല്ലാം ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി പ്രത്യേകം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്കായല്ല, നമ്മൾക്ക് വേണ്ടിയല്ല. നമ്മൾ എന്താണ് വേണ്ടത്? ഭഗവാനെ എങ്ങനെ സംതൃപ്തിപ്പെടുത്താം? സംസിദ്ധർ ഹരി തോഷണം. എല്ലാവരും ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാൻ പരിശീലനം സിദ്ധിക്കുന്ന വിധത്തിലുള്ള സർക്കാരും സമൂഹവും സൃഷ്ടിക്കപ്പെടണം. അങ്ങനെ ആയിരിക്കണം. ഇവിടെ നേതാക്കന്മാര് അല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മന്ത്രിപദങ്ങളിൽ ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വന്തം പോക്കറ്റില് അവരെ സംതൃപ്തിപ്പെടുത്താനാണ് അവര് ആദ്യം ശ്രമിക്കുക. അങ്ങനെയുള്ള പരിശീലനം സിദ്ധിക്കുന്ന തരത്തിലുള്ള ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ പരിശീലനം സിദ്ധിക്കുന്ന വിധത്തിലുള്ള സർക്കാർ വേണം, സമൂഹവും സൃഷ്ടിക്കപ്പെടണം. പക്ഷേ ദൗർഭാഗ്യത്തിന്, പ്രത്യേകിച്ചും ഈ യുഗത്തിൽ, കലിയുഗത്തിൽ, നദേ വിദുഹു സ്വാർത്ഥഗതിം ഹി വിഷ്ണു, ഭഗവാനെ സംതൃപ്തനാക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും ഉന്നതമായ ലക്ഷ്യമെന്ന് ജനങ്ങൾക്ക് അറിയില്ല. നേരെ മറിച്ച് അവർ രാക്ഷസന്മാരെ പോലെ വിഷ്ണുവിനെ വധിക്കുന്നതിനും ഇന്ദ്രിയ പ്രീണനത്തിലൂടെ സന്തോഷം കണ്ടെത്തുന്നതിനുമാണ് പദ്ധതികൾ തയ്യാറാക്കുന്നത്. ഒരു ശ്ലോകം കൂടി എടുത്താലോ? ചെറുതാണ്. ഓക്കെ. ഹരികൃഷ്ണ. സംശയമൊന്നുമില്ല എന്ന് വിചാരിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 15. കേജിത് ഖനിധൈർ ബിഭ്യുഭോ സേതു പ്രാകാര ഗോപുരാൻ ആജീവ്യാശ്ചേ സിദ്ധിർവൃക്ഷാൻ കേജിത് പരശുബാണയഃ പ്രാതഹൻ ശരണാന്യേകേ പ്രജാനാം ജ്വലിതോൽമുഖൈഃ. കേജിത് ഖനിധൈർ ബിഭുദോ സേതു പ്രാകാര ഗോപുരാൻ ആജീവ്യാശ്ചിദുർവൃക്ഷാൻ കേജിത് പരശുബാണയഃ പ്രാതഹൻ ശരണാന്യേകേ പ്രജാനാം ജ്വലിതോൽമുഖൈഃ. കേജിത് രാക്ഷസന്മാരിൽ ചിലരൊക്കെ എന്ത് ചെയ്തു? ഖനീത്രൈഹി കുഴിക്കുന്ന ഉപകരണങ്ങളുമായി, ബിദ്രു കഷണങ്ങളായി മുറിച്ചു, സേതു പാലങ്ങൾ, പ്രാകാര സംരക്ഷണ ഭിത്തികൾ, ഗോപുരാൻ നഗര കവാടങ്ങൾ, ആജീവ്യാൻ ജീവിതോപാധികളുടെ സ്രോതസ്സുകൾ, ചിച്ഛിദുഹു ഛേദിച്ചു, വൃക്ഷാൻ വൃക്ഷങ്ങൾ, കേചിത് ചില, പരശുപാണയ മഴുക്കൾ കയ്യിലെടുത്ത്, പ്രാതഹൻ ദഹിപ്പിച്ചു, ശരണാനി കുടിലുകൾ, ഏകേ മറ്റ് രാക്ഷസന്മാർ, പ്രജാനാം പ്രജകളുടെ, ജ്വലിത ജ്വലിപ്പിക്കുന്ന, ഉൽമുഖൈഹി തീക്കൊള്ളികൾ. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദ്. ചില അസുരന്മാർ കുഴിക്കുന്ന ഉപകരണങ്ങളെടുത്ത് പാലങ്ങളും സംരക്ഷണ ഭിത്തികളും നഗര കവാടങ്ങളും ഗോപുരങ്ങൾ അടിച്ചു തകർത്തു. ചിലർ മഴുക്കളെടുത്ത് മാവുകളും പ്ലാവുകളും മറ്റുള്ള മുഖ്യ ഫലവൃക്ഷങ്ങളും വെട്ടിവീഴ്ത്താൻ തുടങ്ങി.
ചില രാക്ഷസന്മാർ തീക്കൊള്ളികൾ എടുത്ത് ജനങ്ങളുടെ ഭവനങ്ങൾക്ക് തീ കൊളുത്തി. ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തൊക്കെ ചെയ്തു? അസുരന്മാര് ചില ഉപകരണങ്ങളൊക്കെ എടുത്ത് പാലങ്ങള് അതെല്ലാം തകർത്തു. സംരക്ഷണ ഭിത്തികള്, നഗര കവാടങ്ങള്, ഗോപുരങ്ങള് അതൊക്കെ അടിച്ചു തകർത്തു. അവർക്കെല്ലാം നശിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ആസുരിക സ്വഭാവം. ചിലർ രാജാവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിലർ മഴുക്കളെടുത്ത് മാവുകളും പ്ലാവുകളും വൃക്ഷങ്ങളൊക്കെ നശിപ്പിക്കാൻ ഓർഡർ കൊടുത്തിരുന്നു. മഴുക്കളെടുത്ത് മാവുകളും പ്ലാവുകളും മറ്റുള്ള മുഖ്യ ഫലവൃക്ഷങ്ങളും വെട്ടിവീഴ്ത്താൻ തുടങ്ങി. ചില രാക്ഷസന്മാർ തീക്കൊള്ളികളെടുത്ത് ജനങ്ങളുടെ ഭവനങ്ങൾക്ക് തീ കൊളുത്തി. സാധാരണക്കാരെയും വെറുതെ വിട്ടില്ല. ഭാവാർത്ഥം: വൃക്ഷങ്ങൾ മുറിക്കുന്നതിന് പൊതുവെ നിരോധനമുണ്ട്. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു അല്ലെ, വൃക്ഷങ്ങള് അങ്ങനെ ആവശ്യമില്ലാതെ മുറിക്കരുത്. പ്രത്യേകിച്ചും മനുഷ്യ സമൂഹത്തിന്റെ ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് ഹൃദ്യമായ ഫലങ്ങൾ ദാനം ചെയ്യുന്ന വൃക്ഷങ്ങൾ മുറിക്കരുത്. ഓരോ വൃക്ഷവും നമ്മൾക്ക് ആവശ്യമുള്ള ഫലവൃക്ഷങ്ങൾ എന്നാണ് പറയാ അല്ലെ, ഫലങ്ങള് പ്രദാനം ചെയ്യുന്ന ഹൃദ്യമായ ഫലങ്ങൾ ദാനം ചെയ്യണം. അവരുടെ കൊമ്പുകളില് ഫലങ്ങള് കൂടുന്തോറും അവര് ശിരസ് കുനിഞ്ഞു വരും. അപ്പൊ നമ്മൾക്ക് അറിവ് കൂടുന്തോറും നമ്മള് അഹങ്കാരം കാണിക്കാതെ, അതിന് ഉദാഹരണമാണ് വൃക്ഷങ്ങള്. നമ്മളെപ്പോഴും ഞാൻ എന്നുള്ളൊരു ആ ഭാവം ഇല്ലാതെ എപ്പോഴും കുനിയാൻ, മറ്റുള്ള ഭഗവാന്റെ മുന്നിലും കുനിയണം. നമ്മൾ മറ്റുള്ളവർക്ക് മുന്നിലും കുനിയുന്നു. എന്തുകൊണ്ട്? അവരിലും ഭഗവാന്റെ ഒരു അംശം പരമാത്മാവായിട്ടിരിക്കുന്നതുകൊണ്ട് അവര് വിചാരിക്കും, എന്നെ കണ്ടപ്പോ എന്തായാലും തലകുനിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ കണ്ടപ്പോ വിഷ് ചെയ്തു എന്നൊക്കെ പറയണം. നമ്മളെയല്ല അത് ചെയ്യുന്നത്, ഭഗവാൻ. നമ്മുടെ ഉള്ളിലേക്ക് ഭഗവാനെയാണ് അവര് നമിക്കുന്നത്. അപ്പൊ അത് നമിച്ചില്ലേ നമ്മൾ പറയും, എന്നെ കണ്ടിട്ടൊന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയും. അത് അവര് നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം. അപ്പൊ അവിടെ പറയുന്ന ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് ഹൃദ്യമായ ഫലങ്ങൾ ദാനം ചെയ്യുന്ന വൃക്ഷങ്ങള്, അവര് ഫലം ഉണ്ടാക്കി വേരിൽ കൂടി വെള്ളം വലിച്ചെടുത്ത്, വേരിൽ കൂടി മൂലകങ്ങളെല്ലാം വലിച്ചെടുത്ത് അത് ഇലകളിൽ വെച്ച് സൂര്യപ്രകാശത്തിന്റെയും ഒക്കെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡ്, ജനങ്ങൾ വലിച്ചുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവര് എന്താക്കി മാറ്റണം? പ്രകാശ സംശ്ലേഷണം വഴി അത് ആഹാരമാക്കി മാറ്റി. ആ ആഹാരം അവരെടുക്കാതെ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ള ആഹാരം എടുത്ത് ബാക്കിയൊക്കെ അവര് ശേഖരിച്ച് വെക്കുകയാണ്. അതാണ് ഫലങ്ങള് ദാനം ചെയ്യുന്നു എന്ന് പറയുന്നത്. ഉണ്ടാക്കുന്നത് അവര് ദാനം ചെയ്യുന്നു മറ്റുള്ളവർക്ക് വേണ്ടി. നമ്മളാണെങ്കിലോ എല്ലാം എന്റേത് എന്നുള്ളതാണ്. അപ്പൊ വൃക്ഷങ്ങൾ ശരിക്കും നമ്മൾക്ക് ഒരു മാതൃകയാണ്. അവര് മറ്റുള്ളവർക്ക് വേണ്ടി അത് ദാനം ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ എറിഞ്ഞു അത് പൊട്ടിച്ച് പകുതി കഴിച്ചു, പകുതി എറിഞ്ഞു കളയും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ അതിന് അവസാനം നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അതിന് മുറിക്കും. വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത തരങ്ങളിലുള്ള പല വൃക്ഷങ്ങളുണ്ട്. ഇന്ത്യയിൽ മാവുകൾക്കും പ്ലാവുകൾക്കും മുഖ്യസ്ഥാനമുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ മാവുകളും പ്ലാവുകളും തെങ്ങുകളും ബെറിമരങ്ങളും മറ്റുമുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മരവും മുറിച്ച് നശിപ്പിക്കരുത്. ശാസ്ത്രത്തിന്റെ വിലക്കാണിത്. നമ്മൾ എന്താ പറയും? നമ്മുടെ വീടിന് ഭാരമായിട്ട് വീട്ടിലേക്ക് മറിഞ്ഞു വീഴുന്നതൊക്കെ നമ്മൾ മുറിച്ചളയും. പക്ഷെ ഒരു വീട് വെക്കുമ്പോഴത്തേനും ആ സ്ഥലം മുഴുവൻ തരിശാക്കി മാറ്റിയിട്ടായിരിക്കും നമ്മൾ വീട് വയ്ക്കാൻ ശ്രമിക്കുക അല്ലെ. അതെല്ലാം ശാസ്ത്രത്തിന് വിലക്കാണ്. ഹരേ കൃഷ്ണ. സമയം 8 മണിയായി. നമ്മൾക്ക് ഇന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി ജയ്. ശ്രീല പ്രഭുവാദി की जय. श्री गुरुदेव की जय. जनता गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി.